அடிமாலியில் மக்கள் வெள்ளத்தில் மூழ்க செய்த ஜோய்ஸ் ஜார்ஜின் ரோட் ஷோ தாளமேள கோஷங்களுடன் தான் எல்டிஎஃப் மண்டல கமிட்டி அலுவலகத்திலிருந்து ஜாதாவை ஜோய்ஸ் ஜார்ஜ் பயணம் மேற்கொண்டது. அடிமாளிகை மக்கள் வெள்ளத்தில் மூழ்க செய்த எல்டிஎஃப் வேட்பாளர் ஜோய்ஸ் ஜார்ஜின் ரோட் ஷோ தாளமேள கோஷங்களுடன் தான் எல்டிஎஃப் தேர்தல் மண்டல கமிட்டி அலுவலகத்திலிருந்து திறந்த ஜீப்பில் அவர் பயணம் மேற்கொண்டது. அடிமாலி பஸ் ஸ்டாண்டில் நிறைவடைந்த பயணம் தேவிகுளம் எம்எல்ஏ அட்வொகேட் ராஜா ஜோய்ஸ் ஜார்ஜை வரவேற்றார். ദേവികുളം അസംബ്ലി മണ്ഡല കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിച്ചിട്ടുള്ളത്. ഇടതുപക്ഷം കേരളത്തിൽ നിന്ന് ജയിക്കേണ്ടത് അനിവാര്യമായിട്ടുണ്ട്. കഴിഞ്ഞ തവണ സീറ്റ് ഇടതുപക്ഷത്തിൽ നിന്ന് പോയി. എന്നാൽ ഇത്തവണ ഭൂരിപക്ഷത്തോടു കൂടി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഇവിടെ വിജയിക്കും. தேவிகுளம் மண்டலத்தில் பல்வேறு ஆதிவாசி ஊர்களில் ஜோய்ஸ் ஜார்ஜ் வாக்குகள் சேகரித்தார். கோமாளிக்குடி, சொக்கர்முடி, கடக்கல்லுக்குடி, பிளாமலைக்குடி, அம்மச்சி பிளாவு, தும்பிப்பாறைக்குடி உட்பட பல்வேறு இடங்களில் வாக்குகள் சேகரித்தார். ரோட் ஷோவிற்கு பின்பு அடிமாலி மொய்தீன் ஜுமா மஜீதில் நோன்பு തുറപ്പതിലും ജോയ്സ് ജോർജ് പങ്കെടുത്താർ. നമ്മളുടെ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം മൂന്നാം ഘട്ടം കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെ പ്രധാനപ്പെട്ട വ്യക്തികളും പരമാവധി ആളുകളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ട് ഗോത്രവിഭാഗങ്ങളും സാധാരണക്കാരുമായിട്ടുള്ള മനുഷ്യരെ ജീവിക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നും ഇന്നലെയും മിനിങ്ങാന്നുമൊക്കെയായി ആദിവാസി കേന്ദ്രങ്ങൾ അതുപോലെ തന്നെ മറ്റ് ജനവിഭാഗങ്ങളുമൊക്കെയായി സംവദിക്കുമ്പോൾ വലിയ ആത്മവിശ്വാസമാണുള്ളത്. 2014 മുതൽ 19 വരെ പാർലമെൻറ്റ് അംഗമായിരുന്ന കാലത്ത് ഓരോ മേഖലയും കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള ആ പ്രവർത്തനങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് ആളുകൾ വലിയ സ്നേഹത്തോടും കൂടിയാണ് നമ്മളെ സ്വീകരിക്കുന്നത്. ഓരോ അനുഭവങ്ങളും ആ കാലഘട്ടത്തിൽ നമ്മളുടെ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, പ്രവർത്തനങ്ങളൊക്കെ ഓരോ അനുഭവങ്ങളും അവരെടുത്തെടുത്ത് പറയുകയാണ്. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള സ്വീകാര്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സ്ഥാനാർത്ഥി എന്ന നിലയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ അടിമാലി.